രണ്ടാം വരവിൽ താരറാണിയായി തിളങ്ങുകയാണ് ഇന്ന് നടി മഞ്ജു വാര്യർ. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന മഞ്ജു കേരളത്തിൽ ഏറ്റവും താരമൂല്യമുള്ള നായികയാണ്. സിനിമാ ലോകത്തെ ഏറെ നിരാശപ്പെടുത്തിയ സംഭവമായിരുന്നു നടി വിവാഹത്തോടെ അഭിനയം നിർത്തിയത്. എന്നാൽ അത്യുഗ്രൻ തിരിച്ചുവരവ് നടത്തിയ മഞ്ജുവിനെ തേടി നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. 14 വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത ഹൗ ഓൾഡ് ആർ യു എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തിരിച്ചുവരവ്. മഞ്ജുവിന്റെ ആ രണ്ടാം വരവ് പ്രേക്ഷകർ ആഘോഷമാക്കി. മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് മഞ്ജുവിന് ലഭിച്ചത്. ഇന്നും അത് തുടരുകയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ ചിരിച്ചും ചിരിപ്പിച്ചും അഭിനയിക്കുന്ന മിക്ക നായിക നായകന്മാർക്ക് പിന്നിലും ആരോടും ഇതുവരെ പറയാത്ത കുറേയേറെ പൊള്ളുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അവർ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെക്കാൾ ഭീകരമായിരിക്കും ചിലരുടെ ജീവിതം. മഞ്ജുവിന്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ഷോയിൽ അങ്ങനെ പലരും തങ്ങളുടെ പൊള്ളുന്ന ജീവിത അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ നിരയിലേക്ക് അടുത്തതായി വരുന്നത് നടി മഞ്ജു വാര്യറാണ്. ജീവിതത്തിൽ കിട്ടിയ തിരിച്ചടികളിൽ നിന്ന് വിജയത്തിലേക്ക് നടന്നു കയറിയ പെൺകരുത്താണ് മഞ്ജു വാര്യർ. പൊള്ളുന്ന പല അനുഭവങ്ങളും മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ പലതരത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും മഞ്ജു വാര്യർ ഇതുവരെ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ മഞ്ജു അത് പറയുമോ? ഉത്രാട ദിനത്തിൽ മഞ്ജു വാര്യറാണ് ഷോയിൽ ശ്രീകണ്ഠൻ നായർക്കൊപ്പം മത്സരിക്കാനായി എത്തുന്നത്. ഷോയുടെ പ്രൊമോ വീഡിയോ പുറത്തുവിട്ടു. ചില വേദനിക്കുന്ന അനുഭവങ്ങൾ മഞ്ജു പങ്കുവെക്കുന്നുണ്ട് എന്ന പ്രൊമോ വീഡിയോയിൽ നിന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിരിക്കുകയാണ്. ദുഃഖകരമായ സാഹചര്യങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ കരുത്തോടെ നേരിടണമെന്ന് മഞ്ജു മനസ്സിനെ പഠിപ്പിക്കുകയാണോ എന്ന് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നത് കാണാം. അപ്പോൾ മഞ്ജു പറയുന്ന മറുപടി, എന്തൊക്കെ വാക്കുകൾ കേട്ടാലും മറ്റാരൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ആ ഒരു നഷ്ടത്തെ മായ്ച്ചു കളയാൻ പറ്റില്ല എന്നാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. എങ്ങനെയൊക്കെയോ അങ്ങ് അഭിമുഖീകരിച്ചു പോവുകയാണ്, അത്രയുള്ളൂ എന്നാണ്. ഉത്രാടത്തിന് രാത്രി 9 മണിക്ക് മഞ്ജു എത്തുന്ന എപ്പിസോഡ് പുറത്തുവിടുകയാണ്. അതിനുവേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജുവിനെ സ്നേഹിക്കുന്ന മലയാളികൾ. 1998 നടൻ ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം മഞ്ജു മലയാള സിനിമയിൽ നിന്ന് വലിയൊരു ഇടവേള എടുത്തു. ഇത് പ്രേക്ഷകരെ ഏറെ സങ്കടത്തിലാഴ്ത്തിയിരുന്നു. മഞ്ജു തിരികെ എത്തണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ആഗ്രഹം. പിന്നീട് ദിലീപുമായുള്ള വേർപിരിയലും വിവാഹമോചനവും അതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളുമെല്ലാം തരണം ചെയ്ത് മഞ്ജു വീണ്ടും സിനിമയിലേക്ക് വരികയായിരുന്നു. ആദ്യമുണ്ടായിരുന്ന മഞ്ജുവിനെ ആയിരുന്നില്ല രണ്ടാം വരവിൽ പ്രേക്ഷകർ കണ്ടത്. ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സിൽ മഞ്ജു സൂപ്പർ സ്റ്റാറായി മാറുകയായിരുന്നു. അതിനിടെ സോഷ്യൽ മീഡിയയിൽ സജീവമായി മഞ്ജുവിന്റെ മേക്ക് ഓവറുകളും പുതിയ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഇപ്പോൾ നിരന്തരം ആഘോഷിക്കാറുണ്ട്. അനുദിനം ചെറുപ്പമാകുന്ന നടിയെന്നാണ് മഞ്ജുവിനെ ഇപ്പോൾ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. അതേസമയം അജിത് നായകനാകുന്ന തമിഴ് ചിത്രത്തിലാണ് മഞ്ജു ഇപ്പോൾ അഭിനയിക്കുന്നത്. വെട്ടിമാറൻ ചിത്രം അസുരന് ശേഷം മഞ്ജു വാര്യർ അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണിത്. ബോണി കപൂർ ആണ് ചിത്രം നിർമ്മിക്കുന്നത്. മഹേഷ് വെട്ടിയാർ സംവിധാനം ചെയ്യുന്ന വെള്ളരിപ്പട്ടണമാണ് മഞ്ജുവിന്റെ റിലീസിനായി കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. You are watching me on metromatinee.com. On metromatinee.com. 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 Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.